സുഹൃത്തുക്കളെ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ സുഹൃത്ത് പോളിയുടെ വീട്ടിലെ മാൻഡറിനാണ്. ഇതുണ്ടല്ലോ സൂപ്പർ സംഭവം. നമ്മൾ നാട്ടിലൊക്കെ ഓറഞ്ച് എന്ന് പറയും, പക്ഷേ ഇവിടെ മാൻഡറിൻ അല്ലേ, പല വെറൈറ്റിയാണ് സംഭവം. ഇതുണ്ടത് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ആൾക്കാർ പറിച്ചുകൊണ്ട് പോകുന്നതനുസരിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കുഞ്ഞൊരു തൈയാണ്, അതിൽ അധികമൊന്നുമില്ല, കുഞ്ഞൊരു തൈ. ഇതുണ്ടല്ലേ ഇഷ്ടംപോലെ ഇതുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് ഒരു നാരകം കൂടെ ഉണ്ട്. മധുരം എന്ന് പറയുന്നത് ഇത്രയും ചെറിയ സാധനമാണ്, പക്ഷേ ഇതിന് മധുരം അല്ലേ, നല്ല മധുരമാണ്. കുഞ്ഞ് സാധനമാണ്, നല്ല മധുരം. ഞാൻ പറിച്ചു വെച്ച എല്ലാം കൂടി ഒന്ന് കാണിക്കാം. ഇവൻ ചേട്ടൻ, ഇവൻ അനിയൻ എന്ന് പറഞ്ഞ കണക്ക് ഇതിൻ്റെ നാരകം നിൽക്കുന്നുണ്ടല്ലേ, നാരകം ഇഷ്ടംപോലെ നാരങ്ങ ഇങ്ങനെ കിടക്കുകയാണ്. ആർക്കും വേണ്ടത് ഇവിടെ നിൽക്കും, ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഓസ്ട്രേലിയയിലെ പല ഭാഗത്തും എല്ലായിടത്തും ഉണ്ട് ഇതല്ലേ, പക്ഷേ എന്നാൽ ഇവിടുത്തെ എല്ലായിടത്തും ഉണ്ട്. ഇതൊക്കെ ചുമ്മാ വെച്ചാൽ മതി, പറിച്ച് ഇങ്ങനെ വെച്ചാൽ കരുതണ്ടേ, ഇഷ്ടം പോലെ ഓർമ്മ. ഈ ചെറിയ സാധനമാണ്, പക്ഷേ ഇതിൻ്റെ മധുരം ഒന്നും പറയണ്ട, പോളി സംഭവമാണ്.